അണ്ണാറക്കണ്ണ പൂവാല. രചന ഡോക്ടർ കെ ശ്രീകുമാർ. ചിത്രീകരണം വെങ്കി. അമ്മയണ്ണാൻ അണ്ണാങ്കുഞ്ഞിൻ്റെ സംശയങ്ങൾ തീർത്തു കൊടുക്കുന്ന ഒരു പുസ്തകമാണ് അണ്ണാറക്കണ്ണ പൂവാല. ചിൽ ചിൽ ചിൽ, പുറത്തു സ്വർണ്ണ വരെയുള്ള അണ്ണാൻ കുഞ്ഞ് പൂവാല് വെട്ടിച്ച് വീട്ടുമുറ്റത്ത് തെക്ക് വടക്കോടി പലവട്ടം. അവൻ്റെ തൊട്ടു പിന്നിലായി അമ്മയണ്ണാനും വീട്ടുവരാന്തയിലെ ചാരുകസേരയിൽ ഒരാൾ. വെള്ളം ഉണ്ടെടുത്ത് കട്ടിക്കണ്ണട വെച്ച് തലയിൽ ഒറ്റ മുടിയില്ല കറുത്തത്. അമ്മ അയാളെ നോക്കി അണ്ണാൻ കുഞ്ഞു ചിലച്ചു. അല്ല കണ്ണ, തല നരച്ചത് കണ്ടില്ലേ, അതാണ് മുത്തശ്ശൻ, അമ്മയണ്ണാൻ തിരുത്തി. മുത്തശ്ശന് കൊടുക്കാൻ പൂവുള്ള കപ്പിൽ ചൂട് ചായയുമായി ഒരാൾ വന്നു. ആ മുഖത്തേക്ക് തുറിച്ചു നോക്കി അണ്ണാൻ കുഞ്ഞു ചിലച്ചു. മുത്തശ്ശി, നല്ല കറുത്ത മുടിയല്ലേ പൊന്നെ, അത് അമ്മയാണ്, അമ്മയണ്ണാൻ പറഞ്ഞു കൊടുത്തു. നെറ്റിയിൽ ചന്ദനം തൊട്ട് നാമം ചൊല്ലിക്കൊണ്ട് വേറൊരാൾ വന്നു. അത് നോക്കി ചിൽ ചിൽ ചിലച്ച് അണ്ണാൻ കുഞ്ഞ് തീർത്തു പറഞ്ഞു. അച്ഛൻ, ചക്കരി, നരച്ച നീണ്ട മുടി നീ കണ്ടില്ലേ, മുത്തശ്ശിയാണത്, അമ്മയണ്ണാൻ അവനെ ചേർത്തു നിർത്തി. പാൻറ്റും കോട്ടുമിട്ട ഒരാൾ വന്ന് മുത്തശ്ശനോട് എന്തോ കുശു കുശുത്തു. നോക്കി നോക്കി നെറ്റി ചുളിച്ച് അണ്ണാൻ കുഞ്ഞു ചിലച്ചു. ഇതാരാണമ്മേ? കണ്ടാൽ അറിഞ്ഞുകൂടെ മുത്തേ, ഇത് അച്ഛനാണെന്ന്, അമ്മയണ്ണാൻ അവനെ തലോടി. മൂന്നു പേർ ഓടി വന്നു അങ്ങോട്ട്. അതോടെ ആകെ കോലാഹലമായി. അമ്മേ, ഇതല്ലേ മക്കൾ, അണ്ണാൻ കുഞ്ഞ് വാലു വെട്ടിച്ചു, എങ്ങനെ മനസ്സിലായി എൻ്റെ പൊന്നുംകുടത്തിന്, എന്നെ പോലുള്ള മഹാകുസൃതികളായതുകൊണ്ട്. അണ്ണാൻ കുഞ്ഞ് തുള്ളിച്ചാടി. അച്ഛൻ, മുത്തശ്ശൻ, മുത്തശ്ശി, ചേട്ടൻ, അനിയൻ, അനിയത്തി, എനിക്കെന്താണ് ആരുമില്ലാത്തത്, അണ്ണാൻ കുഞ്ഞ് വിരുമ്പി. എൻ്റെ പൊന്നിനെല്ലാം ഞാനല്ലേ, പിന്നെന്തിനാണ് വിഷമം. അവന് കവിളിൽ ഒരു ഉമ്മ കിട്ടി, മുറ്റത്തൊരു അണ്ണാൻ കുഞ്ഞ്. അത് കണ്ട് കുട്ടികൾ കൈകൊട്ടി പാടി. അണ്ണാറക്കണ്ണാ പൂവാല, എനിക്കൊരു മാമ്പഴം തന്നേ പോ, ചക്കര മാമ്പഴം തന്നേ പോ. അണ്ണാൻ കുഞ്ഞും അമ്മയണ്ണാനും അവരെ നോക്കി. അതെല്ലാം കണ്ടും കേട്ടും നാണിച്ചു പുളിച്ച് പുളിശ്ശേരി വെച്ചുപോയി നമ്മുടെ അണ്ണാൻ കുഞ്ഞ്.